ഒരു സ്പ്ലിറ്റ് എ സി യൂണിറ്റിൻ്റെ പാർട്സും അതിൻ്റെ ഫങ്ഷനുമാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യം നിങ്ങൾ ഈ നെയിം പ്ലേറ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ മോർ സ്റ്റാർ മോർ സേവിങ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 2 സ്റ്റാർ വരെയാണ് അതിൽ റെഡ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാർ റേറ്റിംഗ് പറയുന്നത് എനർജി കൺസപ്ഷൻ കുറവാകുമ്പോഴാണ് സ്റ്റാർ റേറ്റിംഗ് കൂടുന്നത്. അപ്പോൾ നിങ്ങളൊരു എ സി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സ്റ്റാർ റേറ്റിംഗ് മാക്സിമം ഉള്ള ഒരു മോഡലാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇപ്പം ഇറങ്ങുന്നത് ഇൻവേർട്ടർ സീരീസിലുള്ള മിക്കവാറും എല്ലാ എ സികൾക്കും സ്റ്റാർ റേറ്റിംഗ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊരു സാധാരണ ടൈപ്പ് എ സി ആണ്, ഇൻവേർട്ടറല്ല, നോർമൽ കംപ്രസറാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ 2.80 EER എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എനർജി എഫിഷ്യൻസി നമ്മൾ പറയുന്ന ഒരു യൂണിറ്റാണ് ഈ EER എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് അതിൽ അപ്ലയൻസ് RAC സ്പ്ലിറ്റ്, എയർ കണ്ടീഷൻ സ്പ്ലിറ്റ്, ബ്രാൻഡ് LG, മോഡൽ, ഇത് മാനുഫാക്ചർ ചെയ്ത അതിൻ്റെ മോഡൽ നമ്പരും കൂടാതെ അതിൻ്റെ വർഷവുമാണ് എഴുതിയിരിക്കുന്നത്. ഇതിൽ കൂളിംഗ് കപ്പാസിറ്റി വാട്ട്സിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് 4690 അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടണ്ണേജ് സാധാരണ പറയുന്നത് പല യൂണിറ്റിൽ ടണ്ണേജ് പറയുന്നുണ്ട്. അതിൽ BTU പെർ അവറിലാണ് സാധാരണയായിട്ട് പറയുന്നത്. 12,000 BTU പെർ അവറാണ് ഒരു ടണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂളിംഗ് കപ്പാസിറ്റി 4690. അപ്പോൾ അതിനെ ടണ്ണേജിലേക്ക് ആക്കാൻ വേണ്ടി നമ്മൾ 3500 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്നതായിരിക്കും ഇതിൻ്റെ ടണ്ണേജ്. കൂടാതെ ഇതിൻ്റെ പവർ കൺസപ്ഷൻ 1675 വാട്ട്സാണ്. വേരിയബിൾ സ്പീഡ് കംപ്രസർ നോ നേരിട്ടുണ്ട്. ഹീറ്റ് പമ്പ് നോ. ഇപ്പോൾ ഈ ഹീറ്റ് പമ്പ് എന്ന് പറഞ്ഞാൽ ഈ പാർട്ട് വരുന്നത് ഈ ടെമ്പറേച്ചർ തീരെ കുറഞ്ഞ ഏരിയാസിൽ റൂം ഹീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഹീറ്റ് പമ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ ടെമ്പറേച്ചർ സാധാരണ കൂടുതലായതിനാൽ നമ്മളിവിടെ ഇറങ്ങുന്ന മോഡൽസിൽ ഹീറ്റ് പമ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു സ്പ്ലിറ്റ് എ സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതിൻ്റെ ഇൻഡോർ യൂണിറ്റാണ്. ഇപ്പോൾ ഇൻഡോർ യൂണിറ്റിൻ്റെ സർക്യൂട്ട് ഡയഗ്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു മോട്ടർ, കൂടാതെ PCB, കൂടാതെ ഡാമ്പർ വർക്ക് ചെയ്യാനുള്ള സ്റ്റെപ്പർ മോട്ടർ, അതിനുള്ള ഡിസ്പ്ലേ, അങ്ങനത്തെ കമ്പോണൻസ് എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇവിടെ ഈ കാണുന്നതാണ് ഈ സ്പ്ലിറ്റ് എ സിയുടെ എയർ ഫിൽറ്റർ. അപ്പോൾ ഇതിനകത്ത് 2 ഫിൽറ്ററായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫിൽറ്റർ നമ്മൾ സർവീസിൻ്റെ സമയത്ത് നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്നതിന് ശേഷം ഇവിടെ കാണുന്ന ഈ കമ്പോണൻ്റാണ് ഇതിൻ്റെ ഇവാപ്പറേറ്റർ. അപ്പോൾ അതിൻ്റെ മോഡലായിട്ട് ഒരു സെൻസർ വെച്ചിരിക്കുന്നതാണ്. ഇത് തെർമിസ്റ്ററാണ്. ഈ തെർമിസ്റ്റർ ഉപയോഗിക്കുന്നത് റിട്ടേൺ എയറിൻ്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ടെമ്പറേച്ചറാണ് നമ്മൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നത്. അപ്പം ഈ ഇവാപ്പറേറ്ററാണ്. അപ്പോൾ ഇത് നീളത്തിലുണ്ടാവും. അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ മറ്റൊരു എയർ ഫിൽറ്റർ ഉണ്ടാവും. അപ്പം നമ്മൾ സർവീസിൻ്റെ സമയത്ത് ഈ 2 എയർ ഫിൽറ്ററുകളും ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് ഒരു ബ്ലോവർ ഫാൻ ഉണ്ടാകും. അപ്പോൾ ആ ബ്ലോവർ ശരിക്കും ഇവാപ്പറേറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വെക്കുക. അപ്പോൾ അത് നീളത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വൈബ്രേഷനും സൗണ്ടും മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ബ്ലോവർ നീളത്തിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡാമ്പറാണ്, അല്ലെങ്കിൽ ലോവർ എന്നും പറയും. ഈ കമ്പോണൻറ്റ് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റെപ്പർ മോട്ടറിൻ്റെ സഹായത്താലാണ്. അപ്പോൾ ആ മോട്ടർ സാധാരണയായിട്ട് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സ്റ്റെപ്പർ മോട്ടറാണ് ഇതിൻ്റെ മോഷനെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിനെ എയർ സ്വീപ്പ് എന്നും പറയും. അപ്പോൾ ആ മോട്ടർ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് സാധ്യമാകുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഡോർ യൂണിറ്റിലെ മറ്റ് കണക്ഷൻ നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ഇതറിയാൻ പറ്റും. നമ്മൾ ഇവിടെയുള്ള ആ ഡോറ് ഓപ്പൺ ചെയ്തതിന് ശേഷം കാണുന്നതാണ് ഇതിൻ്റെ PCB, പ്രിൻറ്റഡ് സർക്യൂട്ട് ബോർഡാണ്. അപ്പോൾ ഈ ബോർഡാണ് ഇതിൻ്റെ അകത്ത് എല്ലാ ഫംഗ്ഷനുകളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ പോർട്ടിൽ നിന്നാണ് 2 തെർമിസ്റ്ററിലേക്കുള്ള കണക്ഷൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ തെർമിസ്റ്റർ നമ്മൾ നേരത്തെ കണ്ടു. അത് സക്ഷൻ എയറിൻ്റെ ടെമ്പറേച്ചർ മെഷർ ചെയ്യാനാണ്. അതാണ് ഈ എയർ ഫിൽറ്ററിൻ്റെ തൊട്ട് ബാക്കിലിരിക്കുന്നത്. അതിൻ്റെ കണക്ഷനാണ് ഈ പോകുന്നത്. ഇത് സ്റ്റെപ്പർ മോട്ടറിലേക്ക്, അതായത് ഈ സ്വീപ്പ് മോഷൻ നടത്തുന്ന സ്റ്റെപ്പർ മോട്ടർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ഷനാണ് ഈ പോകുന്നത്. അതിൻ്റെ മറ്റ് കമ്പൗണ്ടിലേക്ക് പോകുന്ന വയറുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഔട്ട്ഡോറിലേക്ക് പോകുന്ന വയറുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വയർ നമ്മൾ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ തിക്നെസ് കുറച്ച് കൂടുതലായിരിക്കും, ഗേജ് കൂടിയ വയറാണ്. അതുകൂടാതെ ഇതിൻ്റെ അതൊരു മാനുവൽ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ടാകും. അപ്പോൾ ഒരു സ്പ്ലിറ്റ് എ സി വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് റിമോട്ട് ഇല്ലെങ്കിൽ ഇത് തുറന്നു കഴിഞ്ഞ് നമ്മളിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് കവർ ചെയ്ത് കഴിഞ്ഞാലും ഇത് അല്ലാതെ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഫംഗ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്.
സ്പ്ലിറ്റ് എ സിയുടെ നമ്മൾ പവർ ഇന്ന് കൊടുക്കുന്ന പവർ കോഡാണിത്. ഇതിലെ ഏറ്റവും വലിയ പോയിൻ്റ് എർത്താണ്. ഇതിൽ വലതുഭാഗത്തുള്ളത് ഫേസും ഇടതുഭാഗത്തുള്ളത് ന്യൂട്രലുമായിരിക്കും. അപ്പം ഇതിലേക്ക് ഇൻപുട്ട് പവർ സപ്ലൈ കൊടുക്കുന്ന കോഡാണിത്. ഇത് ഔട്ട്ഡോറിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാനുള്ള കോഡാണ്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് കുറച്ച് കൂടുതലായിരിക്കും. ഇതിനെ നമ്മൾ കണ്ടൻസേറ്റ് ഡ്രെയിൻ പൈപ്പ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്പ്ലിറ്റ് എ സി വർക്ക് ചെയ്യുമ്പോഴത്തേനും ആ എയറിൻ്റെ അകത്തുണ്ടാകുന്ന ഹ്യൂമിഡിറ്റി കണ്ടൻസ് ചെയ്ത് വാട്ടർ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ വാട്ടർ നമ്മൾ ഈ ഡ്രെയിൻ ഹോസ് വഴിയാണ് പുറത്തേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭിത്തിയിൽ ഹോൾ ഉണ്ടാക്കുമ്പോൾ ഈ ഹോസ് കടത്താനുള്ള ഹോളും കൂടെ ചേർത്താണ് അതിൻ്റെ ഡയമീറ്റർ നിശ്ചയിക്കുന്നത്. സ്പ്ലിറ്റ് എ സിയുടെ ഇൻഡോർ യൂണിറ്റിൽ നിന്ന് ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് 2 ടൈപ്പ് കണക്ഷനാണ് ഉണ്ടാവുക. അതിൽ ഒന്നാമത്തെ കണക്ഷൻ ഈ കോപ്പർ ട്യൂബിൻ്റെ ആയിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് 2 കോപ്പർ ട്യൂബാണ് നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇതിലെ ഒന്നാമത്തെ കോപ്പർ ട്യൂബ് അതിൻ്റെ ഡയമീറ്റർ 1/2 ഇഞ്ചാണ്, 1/2 ഇഞ്ച്. അപ്പോൾ ഇത് സക്ഷൻ ലൈനാണ്. ഈ സക്ഷൻ ലൈൻ വരുന്നത് ഇൻഡോർ യൂണിറ്റിൻ്റെ ഇവാപ്പറേറ്ററിൽ നിന്ന് ആണ്. അപ്പോൾ സക്ഷൻ ലൈനിൽ നിന്ന് വരുന്ന ഈ ലൈനാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ലൈൻ നമ്മൾ ഇൻസുലേറ്റ് ചെയ്തിരിക്കും. ഇത് ഇൻസുലേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ അറ്റ്മോസ്ഫിയറിലുള്ള ഹീറ്റ് ലോഡ് ഈ സക്ഷൻ ലൈനെ ആഗിരണം ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിത് ഇൻസുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ലിക്വിഡ് ലൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ലിക്വിഡ് ലൈന് വരുന്നത് കണ്ടൻസറിൽ നിന്നാണ്. കണ്ടൻസറിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്നാണ് ലിക്വിഡ് ലൈൻ വരുന്നത്. ആ 2 ലൈനുകളും നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ സർവീസ് വാൽവ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ 2 ടൈപ്പ് സർവീസ് വാൽവ് ഉണ്ട്. ഇത് സക്ഷൻ സർവീസ് വാൽവ്, ഇത് ലിക്വിഡ് ലൈൻ സർവീസ് വാൽവ്. അപ്പോൾ ആ വാൽവ് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും ഉള്ള അലൻ കീ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന പോർട്ടാണ് ഇത്. അപ്പോൾ ആ വാൽവ് വർക്ക് ചെയ്യുമ്പോഴും അതുകൂടാതെ ഇവാക്യുവേഷൻ, ഗ്യാസ് ചാർജിങ്, പമ്പ് ഡൗൺ ഒക്കെ ചെയ്യുമ്പോൾ ഈ വാൽവിൻ്റെ പൊസിഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സാധാരണ ഒരു സ്പ്ലിറ്റ് എ സി വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ വാൽവ് രണ്ടും ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇത് ലിക്വിഡ് ലൈൻ വാൽവ്, ഇത് സെക്ഷൻ ലൈൻ. അപ്പോൾ ഇതുവഴിയാണ് റെഫ്രിജറൻ്റ് ഗ്യാസ് കംപ്രസർ വലിച്ചെടുക്കുന്നത്. ഈ ലിക്വിഡ് ലൈനാണ് ഇൻഡോർ യൂണിറ്റിലേക്ക് റെഫ്രിജറൻ്റ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും ക്ലോസ് ആയിരിക്കും. കൂടാതെ അതിനെ കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് വേറൊരു നട്ടും ഉണ്ടാവും. ഫ്രണ്ടിലായിട്ട് നമ്മളിവിടെ കാണുന്നതാണ് ഇതിൻ്റെ ചാർജിങ് പോയിൻ്റ്. ഇതിനെ പിൻ വാൽവ് അല്ലെങ്കിൽ ഷാഡർ വാൽവ് എന്ന് പറയും. അപ്പോൾ അതിന് നടുക്ക് കാണുന്ന ആ പോയിന്റിൽ പ്രസ് ചെയ്യുമ്പോഴാണ് ഇത് സിസ്റ്റവുമായിട്ട് കണക്റ്റ് ആകുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഗേജ് മാനിഫോൾഡ് കണക്ട് ചെയ്യുന്ന ഓസിന് 2 എൻഡ് ഉണ്ടാവും. അതിൽ ഒരു എൻഡ് അല്പം വളഞ്ഞതായിരിക്കും, മറ്റേത് സ്ട്രെയിറ്റ് ആയിരിക്കും. അതിൽ ആ വളഞ്ഞ എൻഡാണ് നമ്മളിവിടെ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സ്പ്ലിറ്റ് എ സി വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ഈ ക്യാപ്പ് വെച്ച് ഇത് മൂടേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ സർവീസ് വാൽവ് എന്തെങ്കിലും കാരണവശാൽ കേടാവുകയോ അല്ലെങ്കിൽ ലീക്ക് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇതിൻ്റെ അകത്ത് നിന്നാണ് കട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഇലക്ട്രിക്കൽ ടെർമിനൽസാണ് ഈ കാണുന്നത്. അതിനുശേഷം ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് അതിൻ്റെ കംപ്രസറാണ്. അപ്പോൾ അതിൻ്റെ കംപ്രസറാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഒരു റോട്ടറി കംപ്രസറാണ്. ഇപ്പോൾ റോട്ടറി കംപ്രസർ ആയതുകൊണ്ട് അതിന് കൂടെ ഒരു സക്ഷൻ ലൈൻ അക്യുമുലേറ്റർ ഉണ്ടാവും. ഇതാണ് സക്ഷൻ ലൈൻ അക്യുമുലേറ്റർ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത് കംപ്രസറിലേക്ക് റെഫ്രിജറൻ്റ് ലിക്വിഡ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു സക്ഷൻ സർവീസ് വാൽവ് കണ്ടു. അപ്പോൾ ഈ സക്ഷൻ സർവീസ് വാൽവ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ പോയിൻ്റ് ഉള്ളത്. അപ്പോൾ റോട്ടറി കംപ്രസറിൻ്റെ സക്ഷൻ അതിൻ്റെ സൈഡ് വശത്തും ഡിസ്ചാർജ് അതിൻ്റെ ടോപ്പിലും ആയിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ ഡിസ്ചാർജ്, ഇത് സക്ഷൻ ലൈൻ. ഇപ്പോൾ അക്യുമുലേറ്ററിൻ്റെ അടിയിൽ നിന്നാണ് ഈ കംപ്രസറിലേക്കുള്ള സക്ഷൻ പോകുന്നത്. ഇത് ഡിസ്ചാർജ് ലൈനാണ്. ഇപ്പോൾ ഡിസ്ചാർജ് ലൈൻ സാധാരണയായിട്ട് കണ്ടൻസറിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇവിടെ ഒരു ബെൻഡ് പോലെ കോപ്പർ ട്യൂബ് വളച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതിനെ നമ്മൾ ഓയിൽ ട്രാപ്പ് എന്നാണ് പറയുന്നത്. കാരണം കംപ്രസറിൽ നിന്ന് എപ്പോഴും ഓയിൽ ഡിസ്ചാർജ് ഉണ്ടാകും. അപ്പോൾ ഓയിൽ കണ്ടൻസറിൽ എത്തിക്കഴിഞ്ഞാൽ കണ്ടൻസറിൻ്റെ അകത്ത് അതൊരു ലെയർ പോലെ ഫോം ചെയ്യുകയും അത് കൂളിംഗ് എഫിഷ്യൻസി കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആ ഓയിൽ ഈ കണ്ടൻസറിലേക്ക് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊരു യു ഷേപ്പിൽ ബെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 2 യു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഓയിൽ ട്രാപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഔട്ടാണ് നമ്മൾ സാധാരണയായിട്ട് കണ്ടൻസറിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സ്പ്ലിറ്റ് എ സിയുടെ കണ്ടൻസർ. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഫിൻ ആൻഡ് ട്യൂബ് ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റ് കണ്ടൻസർ ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കണ്ടൻസറിനെല്ലാം ഫിന്ന് സാധാരണയായിട്ട് അലുമിനിയം കൊണ്ടും ട്യൂബ് കോപ്പർ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റ് സെലക്ട് ചെയ്യുമ്പോൾ സാധാരണയായിട്ട് ഫിന്ന് കോപ്പറുള്ള ഫിന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൂടാതെ ഈ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ അകത്ത് ഉള്ളത് ഒരു ഡ്രയർ ഫിൽറ്ററാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും താഴെ കാണുന്ന ആ കമ്പോണൻ്റാണ് ഡ്രയർ ഫിൽറ്റർ. അതുകൂടാതെ അതിൻ്റെ കൂടെ ക്യാപ്പിലറിയും ഉണ്ട്. അപ്പോൾ സാധാരണയായിട്ട് സ്പ്ലിറ്റ് എ സിയുടെ ക്യാപ്പിലറി നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റിലാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കാരണം എക്സ്പാൻഡ് ചെയ്യുന്ന ആ സൗണ്ട് ഉണ്ടാകുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ റോളായിട്ട് ചുറ്റി ഇരിക്കുന്നത് അതിൻ്റെ ക്യാപ്പിലറി ട്യൂബാണ്. ഇപ്പോൾ ക്യാപ്പിലറി ട്യൂബിൻ്റെ എൻഡാണ് നമ്മൾ ഇവിടെ ഈ ലിക്വിഡ് ലൈൻ സർവീസ് വാൽവിൽ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് തന്നെയാണ് ഇവാപ്പറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലൈന് ഇൻസുലേറ്റ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അതുകൂടാതെ ഇവിടെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കമ്പോണൻറ്റ് ഇതിൻ്റെ കണ്ടൻസർ ഫാനാണ്. അപ്പോൾ ഇതാണ് സ്പ്ലിറ്റ് എ സിയുടെ കണ്ടൻസർ ഫാൻ. അപ്പോൾ ഈ ഫാനുകളെല്ലാം ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റാണ്, അതായത് കണ്ടൻസർ കോയിലിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ എയർ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഇൻഡ്യൂസ്ഡ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു സിംഗിൾ ഫേസ് എ സിയിൽ പ്രവർത്തിക്കുന്നതാണ്. ഇതും PSC വയറിംഗ് വെച്ച് തന്നെ വർക്ക് ചെയ്യുന്നതാണ്.